ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി പാലക്കാട്. എ സി, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെയൊക്കെ PCB റിപ്പയർ ചെയ്യുന്നയാൾ. ഇന്ന് സാംസങ് ഫ്രിഡ്ജിൻ്റെ ഒരു സിംഗിൾ ഡോർ PCB കിട്ടിയിരിക്കുന്നത്. ഇത് ഡെഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തൊട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത്, എവിടെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ ബോർഡിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ ഇതിന് മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇത് ഡെഡായിട്ട് വന്നാണ്. ഒരു ഇൻഡിക്കേറ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവരതിൻ്റെ ഒരു പവർ സപ്ലൈയുടെ ഭാഗത്ത് വരുന്ന ഒരു പ്രൊട്ടക്ഷൻ സർക്യൂട്ട് ഉണ്ടാവുമല്ലോ, അതും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതും ചെക്ക് ചെയ്യാം. ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രൊട്ടക്ഷൻ സർക്യൂട്ട് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഈ പ്രൊട്ടക്ഷൻ സർക്യൂട്ട് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ ന്യൂട്രൽ ഫേസും കൊടുക്കുന്നു, ലൈറ്റ്നിങ് കാർഡ് ഉണ്ട്, അതുപോലെ തന്നെ ഓവറോൾട്ട് എന്തെങ്കിലും വന്നാൽ ഷോർട്ടായി പോകാനുള്ള ഒരു ചെറിയൊരു 1-2 ഡിസ്ക് കപ്പാസിറ്റർ ഉണ്ട്, 2 ലൈൻ ട്രാൻസ്ഫോമർ. ഇത്രയും കഴിഞ്ഞ് ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ നേരിട്ട് എടുത്തിട്ട് ഇതിലേക്ക് കൊടുക്കുക ചെയ്യുക. അതായത് ഈ ന്യൂട്രൽ ഫേസ് ലൈൻ എടുത്തിട്ട് ലൈൻ 1, ലൈൻ 2, ന്യൂട്രൽ 2 ഇതെടുത്തിട്ട് നമ്മൾ നേരിട്ട് ഇതിലേക്ക് കൊടുക്കുക ചെയ്യുക, അതായത് ഈ ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് ഈ ഫ്യൂസ് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതായത് ഇതിനകത്തുള്ള എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലും ഈ ഫ്യൂസ് അടിച്ചു പോകാം. ഈ ലൈൻ ഫിൽറ്റർ ട്രാൻസ്ഫോമറിൽ അല്ലെങ്കിൽ ഈ സർക്യൂട്ടിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ ഫ്യൂസ് അടിച്ചു പോകാം. അതായത് ഇതിനകത്ത് വേറെ കോംപ്ലിക്കേഷൻ പറയാനൊന്നുമില്ല. നമ്മളിത് ലൈൻ ന്യൂട്രൽ കൊടുക്കുന്നു, ലൈനിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒരു ഫ്യൂസ് വഴി ഈ ട്രാൻസ്ഫോമറിൻ്റെ ലെഗിലേക്ക് കൊടുക്കുന്നു. ഈ ട്രാൻസ്ഫോമർ നേരിട്ട് അടുത്ത് ഇനിയൊരു ട്രാൻസ്ഫോമറിൻ്റെ ഒരു വൈൻഡിങ്ങിലേക്ക് കൊടുക്കുന്നു. ഇതിൽ നിന്ന് ഔട്ട്പുട്ട് എടുത്തിട്ട് 2 ജമ്പർ, ഇവിടെ ഒരു ജമ്പർ, ഇവിടെ ഒരു ജമ്പർ, ഈ ജമ്പർ വഴി നേരിട്ട് ഇങ്ങേ ഭാഗത്തേക്ക് ഔട്ട്പുട്ട് കൊടുക്കുന്നത്. ന്യൂട്രൽ 2, ലൈൻ 2, ഇത് ഗ്രൗണ്ടാണ്. ഇത് രണ്ടും ഇത് രണ്ടും ന്യൂട്രാണ്, ഇത് രണ്ടും ലൈനാണ്, ഇത് ഗ്രൗണ്ടാണ്. ഇതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ നേരിട്ട് ഇതിലേക്ക് കൊടുക്കുന്നത്. ഇത്രയും ഭാഗങ്ങൾ അടങ്ങിയാൽ അതുപോലെ അത് ഫേസിൻ്റെ കാര്യം പറഞ്ഞു. ന്യൂട്രലിൻ്റെ കാര്യം ന്യൂട്രലിന് ഒരു NTC വഴി ഒരു NTC അറിയാലോ. അതായത് എന്തെങ്കിലും ഹൈ വോൾട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഹൈ റെസിസ്റ്റൻസ് ആവും, അല്ലെങ്കിൽ ഷോർട്ട് ഉണ്ടെങ്കിൽ ഹൈ റെസിസ്റ്റൻസ് ആവും. പ്രൊട്ടക്ഷൻ്റെ ഭാഗമാണ്. NTC വഴി ന്യൂട്രലിൻ്റെ ലൈൻ അതേപോലെ തന്നെ ഒരു ഇതിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് അതേപോലെ ഇതുവരെ വന്നിരിക്കുന്നു. ഇത്രയും ഭാഗങ്ങൾ ചേർന്നാൽ ഈ ബോർഡായി. ഇതിനകത്ത് വേറെ കോംപ്ലിക്കേഷൻ എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ ഈ കപ്പാസിറ്റർ ഏതെങ്കിലും ഷോർട്ട് ആവുക എന്തെങ്കിലും ചെയ്താൽ ഈ ഫ്യൂസ് അടിച്ചു പോകാം, ഇവിടെ കറണ്ട് വരാണ്ടാവാം. അപ്പോൾ ഇത്രയും ഇത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇവിടെ കറണ്ട് വരുന്നുണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗങ്ങൾ ചെക്ക് ചെയ്യുക. ഇതിൻ്റെ ഇൻപുട്ട് നമുക്കറിയാം, ഇതാണ് AC ഇന്ന്, ഇത് കംപ്രസറിലേക്കുള്ള വയർ. മറ്റേ സിംഗിൾ ഡോർ ആയതുകൊണ്ട് ഇതിന് കമ്മ്യൂണിക്കേഷന് വലിയ പ്രാധാന്യമില്ല. ഇതിൽ 230 നേരിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് 3 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുക, അതിന് എത്ര വോൾട്ട് മറ്റുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതിന് മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതിലെന്താ വർക്ക് ചെയ്യാതിരിക്കാനുള്ള കാരണം, ഇത് ഡെഡാവാനുള്ള കാരണം എന്താണ്? ഇത് ഇൻഡിക്കേറ്റർ ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. അതാണ് നമുക്ക് നോക്കേണ്ടത്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ബോർഡ് കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുക, ഇതിൻ്റെ ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്യും അല്ലേ. നോക്കാം. ഫ്യൂസ് പോയിട്ടില്ല, ഫ്യൂസ് ഡയറക്റ്റ് ഷോർട്ട് കാണിക്കുന്നത്. യെസ്, ഫ്യൂസ് ഡയറക്റ്റ് കാണിക്കുന്നത്. ഇനി ഈ ലൈനുകൾ തമ്മിൽ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ നോക്കാം. ഇല്ല, കാര്യമായിട്ട് ഷോർട്ടൊന്നും കാണുന്നില്ല. സാധാരണയുള്ള റെസിസ്റ്റൻസേ കാണിക്കുന്നുള്ളൂ. ഇല്ല, ഡയറക്റ്റ് ഇതൊന്നും കാണിക്കുന്നില്ല. ഇനി നമുക്ക് ഇത് നേരെ എടുത്തിട്ട് ഇതിൻ്റെ DC ലൈനിൽ, അതായത് ഈ റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ട് നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ നോക്കുക. അതിലും ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. ഇല്ല, ഷോർട്ടെന്ന് പറയാനില്ല, നോർമലായിട്ടുള്ളതേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ പോസിറ്റീവ് നിന്ന് SMPSൻ്റെ ഔട്ട്പുട്ടിലേക്ക് കൊടുക്കുന്ന, SMPSൻ്റെ ICയുടെ ലെഗിലേക്ക് കൊടുക്കുന്ന ഒരു റെസിസ്റ്റർ ഉണ്ട്, SMD റെസിസ്റ്റൻസ് 10 ohmസിൻ്റെ. അത് കറക്റ്റാണ്, അതും കംപ്ലൈൻ്റ് ഇല്ല. പിന്നെ ഇതിൻ്റെ ഈ ഫിൽറ്ററാണ്. ഈ ഫിൽറ്റർ, മെയിൻ ഫിൽറ്ററിൽ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കൂടെ നോക്കുമ്പോഴും ഷോർട്ട് കാണിക്കുന്നില്ല. 11 മെഗയൊക്കെയാണ് കാണിക്കുന്നത്, മെഗാ ഓംസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതും ഷോർട്ട് പറയാനില്ല. നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഫസ്റ്റ് ഇതൊന്ന് AC, അതായത് ലൈൻ വോൾട്ട് ഒന്ന് കൊടുത്തു നോക്കാം.
ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈൻ വോൾട്ട് ഇങ്ങനെയുള്ളതിൽ കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും ഡയറക്റ്റ് നമ്മൾ കൊടുക്കരുത്. ഒരു സീരീസ് കണക്ഷൻ, ഒരു ബൾബ് സീരീസ് എടുത്തിട്ട് അതുവഴി വേണം കൊടുക്കാനും. നമുക്ക് അതേപോലെ ഒന്ന് കൊടുത്തു നോക്കാം. കൊടുത്തിട്ട് ഞാൻ അത് ഓൺ ചെയ്യാൻ പോവാണ്. ഒരു പ്രതികരണവുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വോൾട്ടേജസ് നമ്മൾ 230 വോൾട്ട് ലൈനിൽ കൊടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റ് വോൾട്ടേജസ് ഓരോ സ്റ്റേജിലും എത്ര വരുന്നതെന്നുള്ള കാര്യം ഒന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ ലൈൻ ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്തു. ഫസ്റ്റ് നമുക്ക് AC വോൾട്ട് ചെക്ക് ചെയ്യാം. AC വോൾട്ട് നമ്മൾ ഈ ലൈനിലാണ് AC വോൾട്ട് കൊടുക്കേണ്ടത്. 230 വോൾട്ട് വളരെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അതായത് ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ സെൻറ്റർ പിന്നിൽ 230 വോൾട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം. അതിന് മുമ്പ് നമുക്കിത് DC ലൈനിലേക്ക് ഒന്ന് സെലക്ട് ചെയ്യാം. ഔട്ട്പുട്ട് കൃത്യമായിട്ട് 316 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും ശരിയാണ്. അതായത് ഈ കപ്പാസിറ്ററിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് 316 വോൾട്ട് കിട്ടുന്നുണ്ട്. നമുക്കിതിൻ്റെ SMPSൻ്റെ ഇൻപുട്ട്, അതായത് അതിൻ്റെ മെയിൻ പിന്നിലേക്ക് നോക്കാം. അതേ 315 വോൾട്ട് ഇതാ, അതേ 316 വോൾട്ട് SMPSൻ്റെ പിന്നിലും വരുന്നുണ്ട്. നമുക്കിത് ഇതിൻ്റെ ഈ 300 വോൾട്ട് ഇതുവഴി വന്ന് ഈ ജമ്പർ വഴി വന്ന് IPMൻ്റെ പിന്നിലേക്ക് കൊടുക്കുന്നുണ്ട്. അവിടെയും കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ SMPSൻ്റെ ഔട്ട്പുട്ട് നോക്കാം. ഔട്ട്പുട്ട് നോക്കിയിട്ട് ഔട്ട്പുട്ട് നോക്കുമ്പോൾ ഇവിടെ നോക്കാം, 15 വോൾട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതായത് ഈ റെഗുലേറ്റർ ICയുടെ ഇങ്ങേ ഭാഗത്തെ പിന്നിൽ 15 വോൾട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. റെഗുലേറ്ററിൻ്റെ ICയുടെ ഔട്ട്പുട്ട് നോക്കാം. ഇവിടെ ഒന്നും വരുന്നില്ല. അതായത് 3 മില്ലി വോൾട്ടാണ് കാണിക്കുന്നത്. ഇത് കറക്റ്റല്ല. ഇവിടെ 5 വോൾട്ടാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് അറിയാം ഇവിടെ ഒരു റെഗുലേറ്റർ വരുന്നുണ്ട്. അതായത് 78L05 അല്ലേ? ആ റെഗുലേറ്ററിലാണ്, ട്രാൻസിസ്റ്ററിൻ്റെ ഷേപ്പുള്ള റെഗുലേറ്റർ, ആ റെഗുലേറ്ററിലാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ ആ റെഗുലേറ്റർ IC ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം റെഗുലേറ്റർ IC മാറ്റിയിടുന്നതിന് മുമ്പ് ആ 5 വോൾട്ട് ലൈനിൽ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അതായത് കണ്ടിന്യൂറ്റി സ്റ്റേജിലിട്ടു. കണ്ടിന്യൂറ്റി സ്റ്റേജിലിട്ടിട്ട് കൃത്യമായിട്ട് നെഗറ്റീവും ആ 5 വോൾട്ട് ലൈനും തമ്മിൽ ഷോർട്ട് ഡയറക്റ്റ് ഷോർട്ടാണ് കാണിക്കുന്നത്. അതായത് 4 ohms ഒക്കെ കാണിക്കുന്നുള്ളൂ. ഡയറക്റ്റ് ഷോർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഷോർട്ടാണ് കംപ്ലൈൻറ്റ്. അതായത് റെഗുലേറ്റർ IC അല്ല കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്കത് മനസ്സിലായി. അതായത് നമുക്ക് ഇനി ഇത് ഷോർട്ട് ഏത് ഭാഗത്താണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഈ 5 വോൾട്ട് ലൈനിൽ എവിടെയൊക്കെയാണ് പോകുന്നത് എന്നുള്ളത് ഞാൻ അതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നോക്കാം. നമുക്കിതിൻ്റെ ഈ 5 വോൾട്ട് ലൈനിൻ്റെ ഒരു 2 സ്റ്റേജ് ഡിസ്കണക്ട് ചെയ്യാം. അതായത് ഇവിടുന്ന് വന്നിട്ട് ഇവിടെ ഒരു പിന്ന് ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ വന്നിട്ട് ഈ ICയിലേക്ക് കൊടുക്കുന്ന ഈ ഭാഗത്ത് ഇവിടെയും ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. അതായത് ഈ ഫിൽറ്റർ സെക്ഷനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അതോ ഈ IPMൻ്റെ ഈ സെക്ഷനിലാണോ കംപ്ലൈൻറ്റ്. അതായത് നമുക്കറിയാം 5 വോൾട്ട് ഇവിടെ വന്നിട്ട് IPMൻ്റെ ഒരു പിന്നിലേക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് ഇതിൽ നേരെ ഇവിടെ വന്നിട്ട് ഈ ICയിലേക്കും പോകുന്നു. ഈ ICയുടെ വർക്കിംഗ് വോൾട്ടും വരുന്നുണ്ട്. ഈ പിന്ന് തന്നെയാണ് ഇതിലെ വന്ന് ICയുടെ ഒരു മെയിൻ വോൾട്ടിലേക്കും പോകുന്നത്. അപ്പോൾ ഇതിൽ ഏത് ഭാഗത്താണ് ഷോർട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പം ഞാൻ ഡിസ്കണക്ട് ചെയ്തപ്പോൾ അതായത് ഇതിൻ്റെ ഇങ്ങേ ഭാഗത്ത് ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെയും മൊത്തം ടോട്ടൽ ഷോർട്ടായിരുന്നല്ലോ. ഇപ്പോൾ ഇവിടെ ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. അതായത് അപ്പോൾ ഈ ഏരിയയിൽ കംപ്ലൈൻറ്റ് ഇല്ല എന്നർത്ഥം. ഇനി നമുക്ക് അതായത് ഇങ്ങേ ഭാഗത്ത് നോക്കാം. ഇപ്പോൾ നെഗറ്റീവായിട്ട് നോക്കുമ്പോൾ ഇവിടെയും ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. അത് നോർമലായിട്ടുള്ള റെസിസ്റ്റൻസേ ഉള്ളൂ. അതായത് ഈ ICയിൽ കൊടുക്കുന്ന വോൾട്ടേജിൻ്റെ ഭാഗത്തും ഇവിടുന്ന് നേരെ IPMലേക്ക് കൊടുക്കുന്ന വോൾട്ടേജിൻ്റെ ഭാഗത്തും ഷോർട്ടില്ല. ഇനി ഇവിടുന്ന് ഇതിലേക്ക് ഒരു ജമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ജമ്പറിൻ്റെ ഒരു ഭാഗം ഞാൻ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത്, അതായത് ഇതിലേക്ക് പോകുന്ന ഒരു പിന്നിൻ്റെ ഇവിടെ നോക്കാം. നെഗറ്റീവ് ഇട്ടു നോക്കുമ്പോൾ ഇവിടെയാണ് ഷോർട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ പിന്നും ഈ പിന്നും ഇവിടെയാണ് ഷോർട്ട് കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ ഭാഗത്ത്, അതായത് ഇവിടുന്ന് ഇതിലേക്ക് കൊടുക്കുന്ന ജമ്പറാണ് ഞാൻ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇവിടെ ഇതിലേക്ക് കൊടുക്കുന്ന പിന്നിലാണ് ഷോർട്ട്. അപ്പോൾ ഈ പിന്നിൽ എന്ന് പറയുമ്പോൾ ആകെ
ഇതിനകത്ത് ഇവിടെ ഒരു PF കപ്പാസിറ്ററാണുള്ളത് ഇതിൻ്റെ ഫിൽറ്ററിന് വേണ്ടി. പിന്നെ IC-ലേക്കാണ്. നമുക്ക് ഈ PF കപ്പാസിറ്റർ ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ PF-ൻ്റെ 2 പോളിൽ വയ്ക്കുമ്പോൾ ഡയറക്റ്റ് ഷോർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിനകത്ത് ഷോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടും. ഇത് മാത്രം മാറ്റിയിട്ടാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടാലും സാധനം ഓൺ ആവണം. അല്ല ഈ IC-ക്കകത്താണ് കംപ്ലൈൻ്റ് എങ്കിൽ തൽക്കാലം ഇതിനകത്തൊന്നും ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് പ്രോഗ്രാംഡ് IC-ആണ്. റീപ്ലേസ് അത്ര സിമ്പിളല്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അത്രയ്ക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ സജ്ജീകരണങ്ങളൊക്കെ വേണം. അത് മാറ്റിയിട്ടാൽ ഈ പറഞ്ഞ മാതിരി പ്രോഗ്രാംഡ് IC ആയതുകൊണ്ട് സക്സസ് ആയിക്കൊള്ളണമെന്നില്ല.